ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പഴയ ഗപ്പി ടാങ്ക് ഒന്ന് മാറ്റി പഴയ ഫ്രിഡ്ജ് വെച്ച് വേറെ ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് കരുതി. ഈ വീഡിയോ അതിനാണ്. പിന്നെ സന്ദർഭോചിതമായിട്ടുണ്ടായ ഒരു ചെറിയ ട്രാവൽ വ്ളോഗുമുണ്ട്. സോ ഈ വീഡിയോ ഫുൾ എല്ലാവരും കാണണേ. ആദ്യമായി നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഉള്ളിലെ ഹോളുകളൊക്കെ അടയ്ക്കണം. അതിനായി ഞാൻ MCയിലാണ് ഉപയോഗിക്കുന്നത്. ഇതിന് 30 രൂപ മാത്രമേ ചിലവുള്ളൂ. ഈ MCയിനകത്ത് 2 സോളിഡ് ബ്ലോക്ക് കാണും. ഇവ തമ്മിലെടുത്ത് നന്നായി മിക്സ് ചെയ്താൽ മാത്രമേ ഇത് പശയുള്ള പദാർത്ഥമായി മാറുകയുള്ളൂ. തമ്മിൽ മിക്സ് ചെയ്യുമ്പോൾ ഇവ നല്ലൊരു ബ്ലാക്ക് കളറായിട്ട് മാറും. ഈ ബ്ലാക്ക് കളർ ആകുന്നിടം വരെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇവയെ ഹോളുള്ള ഓരോ പ്ലേസിലായിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. എൻ്റെ ഭാഗ്യമെന്ന് പറയട്ടെ, ഈ ഫ്രിഡ്ജിൽ അധികം ഹോള് ഇല്ലായിരുന്നു. ഓരോ ഫ്രിഡ്ജിനും ഓരോ ടൈപ്പാണ് വാൽവും ഹോളും ഒക്കെ വരുന്നത്. ഫ്രിഡ്ജിനകത്തുണ്ടായിരുന്ന ചെറിയ ഹോളുകളൊക്കെ ഗ്ലൂ ഗൺ ഉപയോഗിച്ച് ഞാൻ ഫില്ല് ചെയ്തു. ഹോളുകൾ MCയിലും ഗ്ലൂ ഗൺ ഉപയോഗിച്ച് ഫില്ല് ചെയ്ത ശേഷം ഒരു ദിവസം ഇതൊന്ന് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഇനി ഇതിൽ മുഴുവനായി വെള്ളം നിറച്ച് ഒരു പാക്കറ്റ് കല്ലുപ്പ് ഇതിലേക്ക് വിതറിയിട്ട് ഒരു 2 ദിവസം ഇങ്ങനെ വെക്കണം. ഫ്രിഡ്ജിനകത്ത് എന്തെങ്കിലും കെമിക്കൽസ് ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയാണ് ഈ ഉപ്പ് നമ്മൾ ഇങ്ങനെ ഇട്ട് സെറ്റ് ചെയ്ത് വെക്കുന്നത്. ഇനി നമ്മുടെ ഗപ്പി ടാങ്കിൽ ഇടാൻ ആവശ്യമായ ചരൽ കളക്ട് ചെയ്യേണ്ടതുണ്ട്. അതിനായി ഞങ്ങളുടെ വീടിനടുത്തുള്ള പമ്പ നദിയിലേക്ക് വന്നതാണ്. റാന്നി കോഴഞ്ചേരി റൂട്ടിലുള്ള ചെറുകോൽ എന്ന ഗ്രാമമാണ് ഈ കാണുന്നത്. ഈ സ്ഥലത്തെ പ്രകൃതി രമണീയമായ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഈ കുഞ്ഞു ട്രാവൽ വ്ളോഗ്. ട്രാവൽ വ്ളോഗ് എടുത്തൊന്നും എക്സ്പീരിയൻസ് ഉള്ള ആളല്ല ഞാൻ. അതുകൊണ്ട് എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. കേരളത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ 3ാമത്തെ നദിയാണ് പമ്പ. 176 കിലോമീറ്ററാണ് നീളം. ഇതേ പമ്പയുടെ തീരത്താണ് പ്രശസ്ത പുണ്യസ്ഥലമായ ശബരിമല സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം എന്നീ ജില്ലകളിൽ കൂടിയാണ് ഈ നദി ഒഴുകുന്നത്. ഈ നദി ഒഴുകി അവസാനമായി വേമ്പനാട്ട് കായലിൽ ചെന്ന് പതിക്കുകയാണ്. പമ്പാ നദിയുടെ മറ്റൊരു പേര് ദക്ഷിണ ഭഗീരഥി എന്നാണ്. സമുദ്രനിരപ്പിൽ നിന്നും 1650 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പീരുമേട്ടിലെ പുളച്ചിമലയിലാണ് ഉത്ഭവം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രശസ്തമായ ആറന്മുള വള്ളംകളി നടക്കുന്നതും പമ്പാ നദിയിലാണ്. അതുമല്ല, ഹിന്ദുമത പരിഷത്തിൻ്റെ ഹിന്ദുമത കൺവെൻഷൻ നടക്കുന്നതും ഇതേ നദിയുടെ തീരത്താണ്. നമ്മൾ നിൽക്കുന്ന ഈ ചെറുകോൽപ്പുഴ എന്ന സ്ഥലത്താണ് ഹിന്ദുമത കൺവെൻഷൻ നടക്കുന്നത് എല്ലാ വർഷവും. പുണ്യനദിയായി കണക്കാക്കപ്പെടുന്ന പമ്പാ നദി ഇന്ന് നാശത്തിൻ്റെ വക്കിലാണ്. പമ്പാ നദിയുടെ പോഷക നദികളായ അച്ചൻകോവിലാർ, മണിമലയാർ എന്നിവയും പാരിസ്ഥിതിക പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പമ്പാ നദിയിലേക്ക് ജലം ഒഴുകിയെത്തുന്ന ചെറു തോടുകളും കൈവഴികളും എല്ലാം മാനുഷിക ക്രയവിക്രയങ്ങളാൽ ഇന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ദാഹജലത്തിനായും കുളിക്കുന്നതിനായും കൃഷി ആവശ്യങ്ങൾക്കായും മത്സ്യബന്ധനങ്ങൾക്കായും അതുപോലെയുള്ള മാനുഷിക ആവശ്യങ്ങൾക്കായി 40 ലക്ഷം പേരാണ് പമ്പാ നദിയെ ആശ്രയിച്ച് കഴിയുന്നത്. 2018 പ്രളയത്തിൽ പമ്പാ നദിയുടെ 2 കരകളും കരകവിഞ്ഞൊഴുകി കോടികളുടെ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്.